ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഞാൻ എൻ്റെ വീട്ടിൽ ആദ്യം ഉണ്ടാക്കി വെച്ച കുറച്ച് ചെടിച്ചട്ടികളാണ്. അപ്പോൾ ഇതുപോലത്തേതാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ മൂന്ന് ചെടിച്ചട്ടിയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഒരെണ്ണം കൂടി ഉണ്ടാക്കാറുണ്ട്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ തമിഴിനും ഉണ്ടോ എല്ലാം കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടോ എന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീട്ടിൽ തന്നെ വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചെടിച്ചട്ടിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഹെൻസാൻഡ്, പിന്നെ നമ്മൾ ചട്ടി ഉണ്ടാക്കാനായിട്ട് ഒരു ചെടിച്ചട്ടി എടുത്തിട്ടുണ്ട്. പിന്നെ സിമെൻറ്റ് ഞാൻ അരിച്ചെടുത്തതാണ്. അപ്പോൾ അരിച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഹെൻസാൻഡ് അതിലൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. സിമെന്റ് ഹെൻസാൻഡ് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്, നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം അധികമാകാൻ പാടില്ല, പേസ്റ്റ് രൂപത്തിലാണ് ആകേണ്ടത്. നമ്മുടെ വീട്ടിൽ ബാക്കി വരുന്ന ഓയിൽ ഉണ്ടാവില്ല, അത് നമുക്ക് ഈ ചട്ടിയിലൊന്ന് പുരട്ടി കൊടുക്കാം. ഓയിൽ പുരട്ടിയതിന് ശേഷം ഞാൻ ഇവിടെ ഹെൻസാൻഡ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഹെൻസാൻഡ് അല്ല ശരിക്കും ഇടേണ്ടത്, നമ്മൾ സിമെൻ്റാണ് ഇടേണ്ടത്. അപ്പോൾ ഞാൻ സിമെൻ്റ് ബാക്കിയൊക്കെ മറന്നുപോയി. നമ്മുടെ ചട്ടിയുടെ ഹോളൊന്ന് അടച്ചു കൊടുക്കണം. നമുക്ക് കവറോ മറ്റെന്തെങ്കിലും ഉപയോഗിച്ച് ഒന്ന് അടച്ചു കൊടുക്കാം. എന്നിട്ട് മാത്രമേ സിമെൻ്റ് നമ്മൾ അതിലേക്ക് ഇടാൻ പാടുള്ളൂ. അപ്പോൾ ഞാൻ മിക്സ് ചെയ്ത് വെച്ച എല്ലാ സിമെൻറ്റും അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ചെടിച്ചട്ടി എടുത്തിട്ടുണ്ട്. കവറിൽ ആ ചെടിച്ചട്ടി ഇറക്കി വെച്ച് കണ്ടാണ് ഞാൻ ഇവിടെ അതിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് കനത്തിന് വേണ്ടിയിട്ട് ഹെംസാൻഡ് ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നാൽ എല്ലാ ഭാഗത്തും ഒരു കനം കിട്ടും, അല്ലെങ്കിൽ കല്ല് മച്ചു ഇട്ടെടുത്താൽ ഒരു ഭാഗത്ത് തന്നെ കനം കിട്ടുകയുള്ളു. അതുപോലെ ഹെംസാൻ്റെ മണ്ണോ അങ്ങനത്തെ നീ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചട്ടിൻ്റെ എല്ലാ ഭാഗത്തും ഒരുപോലെ ആകാൻ വേണ്ടിയിട്ട് വിരൽ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതിലെ ഹെംസാൻ്റെ എല്ലാം മാറ്റി കണ്ട് നമുക്ക് നമ്മുടെ ചട്ടിയിലൊന്ന് ഹോൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ 6 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഹോൾ ഇട്ട് കൊടുക്കാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് 6 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഹോൾ ഇട്ട് കൊടുക്കാം. 6 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആദ്യം അതിലെ ഹെംസാൻ്റെ എല്ലാം പുറത്തേക്ക് ഒഴിവാക്കി നമ്മൾ ഉള്ളിൽ വെച്ചിരിക്കുന്ന ചട്ടി വേഗം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കവർ വെച്ചിരുന്നത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് കിട്ടും. നമുക്ക് കവറെല്ലാം എടുത്ത് മാറ്റാം. ഞാൻ ഹോൾ ഇടാനായിട്ട് ഈ ഒരു സംഭവമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ 2 ഹോളാണ് ഇടുന്നത്. അപ്പോൾ ഇത് നല്ലോണം ഉണങ്ങിയിട്ടുണ്ടാവില്ല, നല്ലോണം സെറ്റ് ആവുന്നതിന് മുമ്പ് തന്നെ നമുക്ക് അങ്ങനെ ഹോൾ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. സെറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതുപോലെ ഹോൾ ഇട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇവിടെ 6 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അതെല്ലാം മാറ്റി ഹോൾ ഇട്ട് കൊടുക്കുന്നത്. നല്ലോണം സെറ്റ് ആയി പിന്നെ നമുക്ക് അത് ഒരിക്കലും പറ്റില്ല. അപ്പോൾ ഞാൻ 2 ഹോൾ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കത് 1 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിൻ്റെ സൈഡ് ഭാഗമെല്ലാം അടർത്തി എടുത്ത് കണ്ട് നമുക്ക് കമഴ്ത്തി വെച്ച് ഒന്ന് വലിച്ചെടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് കിട്ടും. അപ്പോൾ ഇതെല്ലാവർക്കും വളരെയധികം സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു വർക്കാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ പെയിൻ്റ് അടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ വൈറ്റ് പെയിൻ്റാണ് അടിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മേലെ നമുക്ക് കാപ്പി പെയിൻ്റ് അടിക്കാം. അപ്പോൾ വൈറ്റ് പെയിൻ്റ് ഫുള്ളായി അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ മേലെ കാപ്പി പെയിൻ്റ് അടിച്ചു കൊടുക്കാം. ഒറ്റ ലെയർ ആയിട്ട് തന്നെ ഏത് കളറും അടിക്കാം. ഞാൻ ഇവിടെ ആദ്യം വൈറ്റ് കളർ കൊടുത്തുകൊണ്ട് കാപ്പി പെയിൻ്റ് അടിച്ചു കഴിഞ്ഞുള്ളൂ.
ആദ്യ ലെയറിൽ തന്നെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ തന്നെ അടിക്കാം, രണ്ട് ലെയറായി അടിക്കാനൊന്നുമില്ല. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വീട്ടിലെല്ലാം ഇത് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. വളരെ കുറഞ്ഞ ചിലവ് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വർക്കാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഞങ്ങളുടെ ഫ്രണ്ട്സുകൾക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക, ഓൾ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ ബൈ.